ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു പുതിയ ചലഞ്ചായിട്ടാണ് വന്നേക്കുന്നത്. ഒരു വെറൈറ്റി ചലഞ്ചാണ്. ഒരു ചേച്ചി 2-3 ദിവസമായിട്ട് വീഡിയോയുടെയൊക്കെ കമൻറ്റ് ബോക്സിൽ ഇതാണ് ഈ ചലഞ്ച് ചെയ്യുമെന്ന് ചോദിച്ച് വന്നേക്കണതാണ്. ആ ചേച്ചിയുടെ പേര് എന്താണ്, രേഷ്മ പ്രദീപ് എന്നാണ്. ആ ചേച്ചിക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇന്നത്തെ ചലഞ്ചിൻ്റെ പേരാണ് സ്നീസിങ് ചലഞ്ച്, അതായത് തുമ്മണ ചലഞ്ച്. സാധാരണ ചലഞ്ചൊക്കെ മറ്റേ മൂക്കിപ്പൊടിയാ തുമ്മണ സാധനമില്ലേ, അത് വെച്ചാണ് എല്ലാവരും ചെയ്തേക്കണം. ചകിരിയുടെ ആണ് ചെയ്യാൻ പോണേ. ഇത് വെച്ച് തുമ്മണം, ഇതാണ് ചലഞ്ച് അല്ലേ. തുമ്മി ചാവാൻ പണി നമുക്ക് നോക്കാം. എനിക്ക് പറ്റല്ല. ആൾക്കാർക്ക് എങ്ങനെയൊക്കെ ചെയ്യണം ഈ ചലഞ്ച്. അടിക്കണം. തുമ്മണില്ല ഗായ്സ്, അതിന് പകരം ചുമക്കണുണ്ട് കണ്ണൊക്കെ. ആൾക്കാരെ പണ്ട് കുറ്റം പറയുമ്പോഴേക്ക് നല്ലത് മുഴുവൻ പറയുന്നുണ്ട്. കണ്ണീന്ന് വെള്ളം മഞ്ഞ് തുമ്മണ ആൾക്കാർ ഈ ചലഞ്ച് മിക്കാറും ഫ്ലോപ്പ് ആവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അത് ഞങ്ങൾക്ക് വെച്ചല്ല. ഒന്നാമത് മഴയൊക്കെയാണ്, ഇനി തുമ്മല പിടിച്ചിരുന്നാൽ നല്ല സുഖമായിരിക്കും. ചേട്ടൻ ചേച്ചി എപ്പടിയാ ഒറ്റ തുമ്മകൊണ്ട് എനിക്ക് മതിയായി. കണ്ണീന്നൊക്കെ വെള്ളം പരിപാടിയുമേ. എനിക്ക് ഇതുവരെ തുമ്മാൻ പറ്റിയിട്ടില്ല, ചുമ മാത്രമേ ഉള്ളൂ. ജലദോഷം തന്നെ ഉണ്ട്, കണ്ണൊക്കെ നന്ദി. ചേട്ടൻ കരഞ്ഞി. ഇതൊക്കെ വെറുതെ മറ്റേ മൂക്കിപ്പൊടിയാ യൂക്കാലീസ ഇതൊക്കെ ഇട്ട് തുമ്മണാണ്. ഇതൊക്കെ ഇട്ട് തുമ്മിയായി ഇത് മാറ്റല്ല. ചേട്ടൻ ഇതെങ്ങനെ സാധിക്കണേ? മൂക്കിലിടെ നല്ലോണം അത് തിരിച്ചാ മതി. കാണിച്ചാനോ മറ്റേ തുമ്മിക്കാൻ പോയത്. ചുമ വെച്ചത് മൂക്കിലിട്ട് ഊത്തിട്ട് ചുമ വായിലിട്ട് ഊത്തി തുമ്മിയാനാ. അഞ്ചു തുമ്മാൻ പറ്റില്ല. അഞ്ചുന് ചുമയാണ് വണ്ടി ഊത്തിയിട്ട് കണ്ണ് കയറിഞ്ഞിട്ടുണ്ട്. എനിക്കൊന്ന് തുമ്മിച്ചതാ. നടക്കൂല. അഞ്ചുവിന് തുമ്മല് ചുമ എന്നാലും കൊറേ തുമ്മൽ അങ്ങനെയാണ്. നമുക്ക് മനസ്സിലാവും, ചുമയെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അഞ്ചുവിന്റെ തുമ്മലാണ് ആ കണ്ടത്. എനിക്ക് തുമ്മാണ് പറ്റല്ല. അപ്പൊ ഒരു പ്രാവശ്യം കൂടി തോന്നിട്ടെ എനിക്ക് വേണം. എനിക്ക് തുമ്മി മതിയായി. കണ്ണീന്നൊക്കെ പറഞ്ഞു കണ്ട ചുമയെന്ന് പറഞ്ഞത്.
കണ്ണൊക്കെ നിറഞ്ഞി. അപ്പൊ എനിക്ക് അറിയാനായിട്ട് ഇങ്ങനെ ഉപയോഗിച്ചാൽ മതിയല്ലേ? ശരിയാ, കണ്ടുപോകുമ്പോ തന്നെ എന്ത് ഭ്രാന്താണ്. പ്രാവശ്യം കൂടി നേരത്തോടും എനിക്ക് മതിയായി. ചൊവ്വായിട്ട് തുമ്മലൊന്നുമില്ല. എന്താണാവോ ഞങ്ങക്ക് മാത്രം വരാത്തത്. ഇതൊന്നും എല്ലാം ട്രൈ ചെയ്തോണ്ട് അടിപൊളി മൈൻഡ് മൂക്കിട്ടാല് കണ്ണിന് പൊന്നീച്ച പറക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. ഞാനൊന്ന് തുമ്മി നോക്കട്ടെ. മൊത്തം കിടന്ന് വിറക്കാണ് വെച്ചത്. ഇപ്പഴത്തെ മൂക്ക് ഞാൻ വേറെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. കണ്ണ് നിറഞ്ഞു നല്ലൊരു പരിപാടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും കേട്ടാ. എന്താന്നൊക്കെ പനി തന്നിനി എനിക്ക് തുമ്മല് വരൂല. ചുമയാണ് വന്നത് അവസാനിപ്പിക്കാൻ കരഞ്ഞ് കരയാൻ നമുക്ക് കള്ളക്കഞ്ചിലൊക്കെ കരയാനും ഉപയോഗിക്കാം. നമുക്ക് പൊളി സാധനമാണ് അല്ലേ ഏട്ടാ? വേണ്ട പരിപാടിയായിട്ട് ഞങ്ങൾ ഇന്നലെ ചെയ്യാന്ന് വിചാരിച്ചതാണ് ഈ ചലഞ്ച്. പക്ഷെ നല്ല മഴയാണ്. ഇന്നലെ തോരാതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നും രാവിലെ മഴ പെയ്തപ്പോൾ വിചാരിച്ച് ഇന്നും എടുക്കാൻ പറ്റൂലെന്ന്. കാരണം ആ ചേച്ചി കുറച്ച് ദിവസമല്ലേ കമന്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതെ, പിന്നെ കറണ്ടും ഉണ്ടായില്ല. ആകെ കൂടി ശോകം വരുന്നു. ഇന്നാണൊന്ന് കുറച്ചു നേരം വെയിൽ മാറിയപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്ന് വീഡിയോ എടുത്താണ്. ഇങ്ങനെ നിങ്ങൾ കമന്റ് ചെയ്യട്ടാ. നിങ്ങൾ ഇനി കമന്റ് ചെയ്യട്ടാ എന്തൊക്കെ ചലഞ്ചാണ് ചെയ്യേണ്ടതെന്ന്. ഇതേ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെന്താണ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കുറച്ച് ഷോർട്ടുള്ളൂ. ഞങ്ങൾ വിചാരിച്ചത് പോലെ നടന്നില്ല. കാരണം ചേട്ടൻ മാത്രം തുമ്മിയുള്ളൂ. എനിക്ക് തുമ്മാൻ പറ്റിയില്ല. എനിക്ക് ചുമ മാത്രം വന്നുള്ളൂ അല്ലേ? പിന്നെ കണ്ണീന്നൊക്കെ വെള്ളം വന്നു ഞങ്ങൾ രണ്ടുപേരുടെ. ചേട്ടനാണ് ഫസ്റ്റ് കരഞ്ഞത്. നല്ല സാധനമാണ്. അപ്പോൾ ഇനി അതെ ഇതോടുകൂടി പനി പിടിക്കുമെന്ന് ദൈവത്തിനറിയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അതെ, നല്ല മഴക്കാരും ഉണ്ട് വീട്ടിൽ. ഓക്കെ.